نازنین ناز نکن در کسی باز نکن نازنین قر نکن زندگی موزن സീനാണ് വച്ചാനെ സർവേ അല്ലല്ലേ ഓക്കെ ക്രിയേറ്റ് ചെയ്യാം. ഇന്നും നിങ്ങൾ ക്ഷമിക്കാം മൈൻക്രാഫ്റ്റൊക്കെ ആള് ഉറപ്പില്ല എന്തായാലും ഷെഡ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട് ഗൈസ് വേൾഡ് ലോഡാകുന്നുണ്ട്. ഓക്കെ വേൾഡ് ലോഡാകും ശേഷം അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മുടെ സ്കിൻ ഏകദേശം ഈ ഒരു ടൈപ്പാണ് ഗൈസ്. ഓക്കെ ഇത് ക്രിയേറ്റീവ് ആണ് ഗൈസ്. എനിക്കറിഞ്ഞത് സോറി ഗൈസ് അടുത്ത വീഡിയോയിൽ വേറെ ഏതെങ്കിലും സെറ്റ് ചെയ്യാൻ സോറി ഞാൻ ഒരുപാട് സമയം ഗൈസ് നമ്മൾ സോറിയിലാക്കിയാലോ മറ്റേ വീഡിയോ ഒന്ന് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കുക, പിന്നെ സെറ്റ് ചെയ്യാവുന്നതാണ് ഗൈസ്. അപ്പോൾ വീഡിയോ നിന്ന് ഏതെങ്കിലും ഓർഡർ വീഡിയോ ലൈക്കാൻ എത്തിക്കേ. അപ്പോൾ സ്റ്റാർട്ടിങ് ആയിരുന്നു വീഡിയോ തീർച്ചയായും കണ്ടവർക്ക് ലൈക്ക് ഷെയർ സബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.